വീണ്ടും ഞാനൊരു വീഡിയോയിലേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സമയമില്ലാത്തൊരു വ്യക്തിയെ മാറിക്കഴിഞ്ഞു ഞാൻ. ആദ്യമൊക്കെ എൻ്റെ കയ്യിൽ ഇഷ്ടക്കണക്കിന് സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം പ്രാക്ടീസും ഒക്കെ ആയിട്ട് അങ്ങനെ സമയം പോയി. ഇത് കുറച്ച് മുന്നേ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്, പക്ഷേ ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടിയിട്ടാണ് ഒരു മോക്ക്. ഒരു നാട്ടിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പരിപാടിക്ക് വേണ്ടി നല്ലോണം കളിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഹിന്ദി ഐറ്റം സോങ് തന്നെ എടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന അതേ സ്റ്റൈലിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ 1, 2, 3 ദിവസങ്ങളിലൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 3 ദിവസം കൊണ്ട് ആൾ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ